ഗാസയിൽ വ്യോമാക്രമണം ശക്തമാക്കി ഇസ്രായേൽ. 120 നവജാത ശിശുക്കളുടെ ജീവൻ അപകടത്തിൽ. ഇന്ത്യ കാനഡ ബന്ധം വീണ്ടും വഷളാകുന്നു. ഹിന്ദു സിഖ് വിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കും. കാബൂളിൽ പ്രതിനിധിയെ നിയമിച്ച് താലിബാൻ. നമസ്കാരം, വേൾഡ് അറ്റ് എ ഗ്ലാൻസിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഗാസയിൽ വ്യോമാക്രമണം ശക്തമാക്കി ഇസ്രായേൽ. ഞായറാഴ്ച പുലർച്ചെ തെക്കൻ ഗാസയിലെ ഖാൻ യൂനൂസിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 11 പേർ കൊല്ലപ്പെട്ടു. യുദ്ധം തുടങ്ങി 16 ദിവസം പിന്നിട്ടിട്ടും ശക്തമായി തുടരുകയാണ്. റഫ അതിർത്തി തുറന്നതിന് തൊട്ടു പിന്നാലെ ഗാസയിൽ ആക്രമണം കടുപ്പിക്കുമെന്ന് ഇസ്രായേൽ അറിയിച്ചിട്ടുണ്ട്. വടക്കൻ ഗാസയിൽ നിന്ന് പലസ്തീൻ നിവാസികളോട് ഒഴിഞ്ഞു പോകാൻ മുന്നറിയിപ്പും നൽകി. യുദ്ധം അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങുന്ന പശ്ചാത്തലത്തിലാണ് ഇസ്രായേൽ മുന്നറിയിപ്പ്. ഒഴിഞ്ഞു പോകാത്തവരെ ഭീകരവാദികളായി പിന്തുണയ്ക്കുന്നവരായി കണക്കാക്കുമെന്നാണ് ഇസ്രായേൽ സൈനിക വക്താവ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഗാസ മുനമ്പിൽ കടന്നാൽ ഇസ്രായേൽ സൈന്യം കനത്ത വില നൽകേണ്ടി വരുമെന്ന് ലെബനൻ ആസ്ഥാനമായ ഹിസ്ബുല്ല മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാന്റെ പിന്തുണയും ആയുധശേഷിയുമുള്ള ഹിസ്ബുല്ല കൂടി യുദ്ധത്തിൽ ഇടപെടുന്നത് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കും. യുദ്ധം സിറിയയിലേക്കും ലെബനിലേക്കും വ്യാപിച്ചാൽ ഇറാൻ പ്രത്യക്ഷമായി ഇടപെടുമെന്നും സൂചനയുണ്ട്. ഇസ്രായേൽ ആക്രമണം ശക്തമായതോടെ ലെബനിലെ അതിർത്തി മേഖലയിൽ താമസിക്കുന്നവരെ മാറ്റിപ്പാർപ്പിച്ചു. 4000 പേരെയാണ് അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് മാറ്റിയിരിക്കുന്നത്. നിലവിൽ 4385 പേരാണ് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതിൽ 1750-ലധികം കുട്ടികളുണ്ടെന്നാണ് യൂണിസെഫിന്റെ കണക്ക്. ഐക്യരാഷ്ട്രസഭയുടെ കണക്ക് പ്രകാരം 10 ലക്ഷത്തോളം പേർ ആഭ്യന്തര പലായനത്തിനും വിധേയരായി. അതിനിടെ കൂടുതൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പശ്ചിമേഷ്യയിൽ വിന്യസിക്കുമെന്ന് US അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേൽ തടവുകാരാക്കിയ പലസ്തീനികളുടെ എണ്ണം വർദ്ധിച്ചതായി റിപ്പോർട്ട്. ഈ മാസം 7-ന് ആരംഭിച്ച സംഘർഷത്തിന് മുമ്പ് ഏകദേശം 5000-ലധികം പലസ്തീനികളാണ് ഇസ്രായേൽ ജയിലിൽ ഉണ്ടായിരുന്നത്. സംഘർഷം ആരംഭിച്ച് 2 ആഴ്ച പിന്നിടുമ്പോൾ തടവുകാരായ പലസ്തീനികളുടെ എണ്ണം 10,000 കടന്നതായാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. തടവിൽ കഴിയുന്നവർക്ക് അവശ്യ മരുന്നുകൾ പോലും ലഭിക്കുന്നില്ല. 2 ദിവസം കൂടുമ്പോൾ പരിമിതമായ അളവിലാണ് ഭക്ഷണം നൽകുന്നതെന്നും മനുഷ്യാവകാശ സംഘടനകൾ പറയുന്നു. ഗാസയിലെ വിവിധ ആശുപത്രികളിലായി ഇൻക്യുബേറ്ററുകളിൽ കഴിയുന്ന 120 നവജാത ശിശുക്കളുടെ ജീവനും അപകടത്തിലാണെന്ന് ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കി. ഇൻക്യുബേറ്ററുകളിലുള്ള 70 കുട്ടികൾക്ക് വെന്റിലേറ്റർ സഹായവും ആവശ്യമാണ്. ഗാസയിൽ ഓരോ ദിവസവും ശരാശരി 160 സ്ത്രീകളെങ്കിലും പ്രസവിക്കുന്നുണ്ട്. 20 ലക്ഷം ജനങ്ങളിൽ 50,000 സ്ത്രീകൾ ഗർഭിണികളാണെന്നും UN വക്താവ് അറിയിച്ചു. വൈദ്യുതി, മരുന്ന്, ഭക്ഷണം, കുടിവെള്ളം തുടങ്ങിയ അവശ്യ സാധനങ്ങളുടെ ക്ഷാമത്തിന് പുറമെ യുദ്ധ സാഹചര്യം കൂടുതൽ കലുഷിതമാകുന്നതും പ്രതിസന്ധി വർദ്ധിപ്പിക്കുകയാണ്. ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ 1750-ലധികം കുട്ടികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഗാസയിലെ ജനങ്ങൾക്ക് മാനുഷിക സഹായവുമായി ഇന്ത്യയും രംഗത്തെത്തിയിട്ടുണ്ട്. 6.5 ടൺ മെഡിക്കൽ ഉപകരണങ്ങളും 32 ടൺ ദുരിതാശ്വാസ സാമഗ്രികളുമായി ഈജിപ്തിലെ എൽ അരീഷ് വിമാനത്താവളത്തിലേക്ക് ഇന്ത്യൻ എയർഫോഴ്സ് C-17 വിമാനം പുറപ്പെട്ടു. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. ഇന്ത്യ കാനഡ ബന്ധം വീണ്ടും വഷളാകുന്നു. ഇന്ത്യയുടെ ആഭ്യന്തര വിഷയങ്ങളിൽ കാനഡ നിരന്തരം ഇടപെടൽ നടത്തിയതായി വിദേശകാര്യമന്ത്രി S. ജയശങ്കർ ഇന്നലെ ആരോപിച്ചു. കനേഡിയൻ നയതന്ത്രജ്ഞരുടെ എണ്ണം വെട്ടിക്കുറച്ചത് ആഭ്യന്തര വിഷയങ്ങളിലെ ഇടപെടലുകളെ തുടർന്നാണെന്നും അദ്ദേഹം പറഞ്ഞു. നയതന്ത്രജ്ഞരുടെ എണ്ണം വെട്ടിക്കുറച്ച നടപടിയെ വിമർശിച്ച് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ നടത്തിയ അഭിപ്രായത്തോട് പ്രതികരിക്കുകയായിരുന്നു S. ജയശങ്കർ. അതേസമയം കാനഡയും മറ്റു രാജ്യങ്ങളുമായുള്ള നയതന്ത്ര ബന്ധങ്ങളിൽ വലിയ പ്രത്യാഘാതം സൃഷ്ടിക്കുന്നതാണ് പ്രസ്താവനയെന്ന് വിലയിരുത്തപ്പെടുന്നു. കനേഡിയൻ പൗരന്മാർക്കുള്ള വിസ സർവീസ് തൽക്കാലം ആരംഭിക്കില്ലെന്നും ജയശങ്കർ പറഞ്ഞു. നേരത്തെ കാനഡയെ പിന്തുണച്ചുകൊണ്ട് US-ഉം ബ്രിട്ടനും നയതന്ത്ര ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കണമെന്ന് ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരുന്നു. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നയതന്ത്ര പ്രതിനിധികൾ രാജ്യത്തുള്ളത് നല്ലതാണ്. നയതന്ത്ര ബന്ധം സംബന്ധിച്ച് 1961-ലെ വിയറ്റ്നാം കൺവെൻഷൻ നിബന്ധനകൾ പാലിക്കണമെന്നും US വിദേശകാര്യ വകുപ്പ് വക്താവ് മാത്യു മില്ലർ പറഞ്ഞു. ഇന്ത്യയിൽ നിന്നും കനേഡിയൻ നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് തിരികെ പോകേണ്ട തരത്തിൽ ഇന്ത്യൻ സർക്കാർ സ്വീകരിച്ച നടപടികൾ അംഗീകരിക്കാനാവില്ലെന്ന് ബ്രിട്ടീഷ് വിദേശകാര്യ ഓഫീസും അറിയിച്ചിരുന്നു. ഖലിസ്ഥാൻ നേതാവ് ഹർദീപ് സിംഗ് നിഞ്ചർ കാനഡയിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന് ട്രൂഡോ ആരോപിച്ചതിന് പിന്നാലെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായത്. നയതന്ത്ര പരിരക്ഷ പിൻവലിക്കുമെന്ന ഇന്ത്യയുടെ പ്രതികരണത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം 41 നയതന്ത്രജ്ഞരെ കാനഡ തിരികെ വിളിച്ചിരുന്നു.
കാബൂൾ നഗരസഭയിൽ ഹിന്ദു സിഖ് മതക്കാർക്ക് വേണ്ടി പ്രതിനിധിയെ നിയമിച്ച് താലിബാൻ. കാബൂളിലെ 22 മുനിസിപ്പാലിറ്റി ജില്ലകളിലെ ഹിന്ദു സിഖ് വിഭാഗക്കാർക്ക് വേണ്ടിയാണ് ഒരു പ്രതിനിധിയെ നിയമിച്ചിരിക്കുന്നത്. ഹിന്ദു സിഖ് വിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള ഇടപെടലുകൾക്ക് വേണ്ടിയാണ് ഈ നിയമനം എന്നാണ് താലിബാൻ അവകാശപ്പെടുന്നത്. കാബൂളിലെ ഹിന്ദു സിഖ് വിഭാഗങ്ങളിൽ നിന്ന് പിടിച്ചെടുത്ത സ്ഥലവും സ്വത്തുക്കളും തിരികെ നൽകുന്നതിന്റെ ഭാഗമായാണ് നടപടി. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ അടിച്ചമർത്തിയായിരുന്നു ആദ്യകാല താലിബാന്റെ ഭരണം. ന്യൂനപക്ഷങ്ങളുടെ മതപരമായ ചടങ്ങുകൾ നടത്തുന്നതിലടക്കം വിലക്കുണ്ടായിരുന്നു. ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ പ്രതിച്ഛായ വർദ്ധിക്കുന്ന നടപടികളുടെ ഭാഗമായാണ് താലിബാൻ പുതിയ നീക്കം നടത്തുന്നത്. വേൾഡ് അറ്റ് ഗ്ലാൻസിന്റെ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണും വരെ നമസ്കാരം.